Ladies and gentlemen, boys and girls, welcome to another video from platform 7. ഇന്നും മലയാളത്തിൽ തന്നെ വീഡിയോ എടുക്കാമെന്നായിരിക്കും. ഇന്നിപ്പോൾ മദ്രാസിലേക്ക് പോകണം, ചെന്നൈ സെൻട്രലിലേക്ക് പോകണം. നമ്മുടെ മംഗലാപുരം ചെന്നൈ മെയിലിനാണ് പോകുന്നത് 12602. അപ്പോൾ ഞാനിപ്പോൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ പുറത്ത് നിൽക്കുകയാണ്. സ്റ്റേഷനുള്ളിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കാസർഗോഡ് സ്റ്റേഷൻ. സിഗ്നൽ പച്ചയാണല്ലോ, അപ്പോൾ ആരോ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 1 ഞാനിപ്പോൾ നിൽക്കുന്നത്. മംഗലാപുരം ചെന്നൈ മെയിൽ 2:15 പ്ലാറ്റ്ഫോം നമ്പർ 1 എന്നാണ് ഇപ്പോൾ നിലവിൽ ഉള്ള വിവരം. എൻ്റെ കോച്ച് 10ാമത്തെ കോച്ചാണ്, B4. കുറച്ചും കൂടി മുന്നോട്ട് കയറി നിൽക്കാം. ഏതോ വണ്ടി വരുന്നുണ്ട്, ഏതാ വണ്ടി നമുക്ക് നോക്കിയേക്കാം. ഗുഡ്സ് ആയിരുന്നു, വേറെ ട്രെയിനൊന്നും ഈ സമയത്ത് പോകാനില്ല. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര മിക്കവാറും വണ്ടിക്ക് ഉള്ളിൽ തന്നെ ആയിരിക്കും. വാതിലോട്ടൊന്നും പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ മയിൽക്കുട്ടി ഉണ്ടോ നിങ്ങൾ, 839/4. അതിനർത്ഥം ഇവിടെ നിന്നും ചെന്നൈ ബേസിൻ ബ്രിഡ്ജ് ജംഗ്ഷനിലേക്ക് 839 കിലോമീറ്ററും 400 മീറ്ററും ഉണ്ടെന്നാണ്. മെയിൽ കാത്തേക്കുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. എൻ്റെ ടിക്കറ്റ് ഇന്നലെ രാത്രി ബുക്ക് ചെയ്തപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. അത് ചാർട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ RAC വരെ ആയിട്ടുള്ളൂ. പോയേ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ വണ്ടി വരുന്നുണ്ട്, വാപ്പ് 7 ആണ്. ഹൈദരാബാദിനടുത്തുള്ള ലല്ലഗുഡ ഷെഡിലെ വാപ്പ് 7 ആണ് ഇന്നത്തെ നമ്മുടെ സാരഥി. എൻ്റെ കോച്ച് B4 ആണ്. 10ാമത്തെ കോച്ചെന്നാണ് അറിയിച്ചത്. സാധാരണ സംഭവിക്കാറുള്ള പോലെ തന്നെ പൊസിഷൻ മാറിയാണ് 11ാമത്തെ കോച്ചായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കി ഉള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. ബെഡ്ഷീറ്റ്, പുതപ്പ്, തലണെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് നിന്നുള്ള നമ്മുടെ പ്രയാണം തുടങ്ങിയിരിക്കുകയാണ്. 840 കിലോമീറ്ററിൽ പരം യാത്ര ചെയ്യാനുണ്ട് ഇനി ചെന്നൈ സെൻട്രൽ എത്താൻ. വണ്ടി ഒരല്പം ലേറ്റാണ്, ഓടിച്ചെടുക്കും. മഴ തുടങ്ങി. നമ്മൾ ഏകദേശം കാഞ്ഞങ്ങാട്ടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മഴ തുടങ്ങി. അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന കോച്ച് എന്ന് പറയുന്നത് 2013 ഇൻ്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈ പണിത AC 3 ടയർ കോച്ചാണ്. 136133 മംഗലാപുരം ബേസ്ഡ് ആയിട്ടുള്ള കോച്ചാണിത്. നല്ല മഴയുള്ളപ്പോൾ ഒരു ചായ കുടിക്കണ്ട. നല്ല അതിൻ്റെ ഒരു ഇതിനെ ചായ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. നല്ല വെളുത്ത കളറുള്ളൊരു വെള്ളവും അതിനകത്തൊരു ടീ ബാഗും, എന്നാലും ചായ എന്ന് വിളിച്ചേക്കാം. നല്ല ഇടിയും മിന്നലുമുണ്ട്.
മഴ ഇപ്പോഴാണ് കുറഞ്ഞത്. നമ്മൾ ചെറുവത്തൂരിൽ നിന്ന് വിട്ടു. നാഗർകോയിൽ മംഗലാപുരം എറണാകുളം സ്ഥലത്ത് മഴയൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ കഴിച്ചിരിക്കാം. വണ്ടി ഇപ്പോൾ പഴയങ്ങാടി കഴിഞ്ഞു കണ്ണൂർ വന്നു. നമ്മളിത് കണ്ണൂരിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ എത്തുമ്പോഴേക്കും മഴയൊക്കെ മാറി നല്ല വെയിലായി. കണ്ണൂർ സ്റ്റേഷൻ അങ്ങനെ കാലിയായി കിടക്കുകയാണ്. വിഷമിക്കണ്ട, അപ്പുറത്തെ സൈഡിലെ ലൂപ്പില് നിറച്ച് വണ്ടികളുണ്ട്. ഇവിടെ നിന്ന് നല്ല തിരക്കും കയറാനുണ്ട്. അങ്ങനെ കണ്ണൂരിലേക്ക് സ്വാഗതം. ഒരു സാധനം മേടിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണൂർ വന്നപ്പോൾ കണ്ടതായിരുന്നു കാരയപ്പം. ഇപ്രാവശ്യം മേടിച്ചു നോക്കുന്നുണ്ട്. എങ്ങനെ എന്താ സംഭവം എന്നുള്ളതൊക്കെ നോക്കാം. നമ്മളിപ്പോഴും കണ്ണൂർ തന്നെ നിൽക്കുകയാണ്. നമ്മൾ കണ്ണൂരിന് യാത്ര പുറപ്പെട്ടു. ആ കിടക്കുന്നത് കണ്ണൂർ ഷൊർണൂർ മെമു ആണ്. മലബാറിലേക്ക് സർവീസ് തുടങ്ങിയ ആദ്യത്തെ മെമു.
അപ്പോൾ അങ്ങനെ നമ്മൾ തലശ്ശേരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വടക്കൻ മലബാറിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ആദ്യത്തെ ഡെയിലി വണ്ടി എന്നുള്ള നിലയ്ക്ക് മെയിലിന്, അതായത് കേരളത്തിലുള്ള പഴയ ട്രെയിനുകളിൽ ഏറ്റവും പഴയ ട്രെയിനുകളിൽ ഒന്നാണ് മംഗലാപുരം ചെന്നൈ മെയിലും. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിന് മലബാറിലുടനീളം ഒരുപാട് സ്റ്റോപ്പുകളുണ്ട്. മിക്കവാറും എല്ലാ സ്റ്റേഷനുകളിലും തന്നെ നിർത്തുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ് മംഗലാപുരം ചെന്നൈ മെയിൽ. അങ്ങനെ നമ്മളിപ്പോൾ കോഴിക്കോട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കോഴിക്കോട് സ്റ്റേഷനിലേക്ക് സ്വാഗതം. ജനറൽ കോച്ചുകളിലേക്ക് കയറാനുള്ള യാത്രക്കാരെ തിരക്കുണ്ടോ അവിടെ? ഈ കാണുന്ന ഗോപുരങ്ങൾ കോഴിക്കോട് സ്റ്റേഷൻ്റെ പഴയ എൻട്രൻസ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് ശരിയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും താഴെ ഒന്ന് കമൻ്റ് ഇടണേ. गाड़ी संख्या 1260 मंगलापुरम पुरैच्ची तलैवर डॉक्टर रामचंद्रन सेंट्रल रेलवे स्टेशन मेन सुपरफास्ट. ഒരു ഗുഡ്സ് ട്രെയിൻ കയറി വരികയാണ്. നമ്മൾ അത്യാവശ്യം ലേറ്റാണ്, ഇതുവരെ എന്നാലും പുറപ്പെട്ടിട്ടില്ല. Three 2289 WAG 9 Patra 2 schedule. അങ്ങനെ നമ്മൾ പുറപ്പെട്ടു. ഗുഡ്സ് കയറി വന്നു. പാവം മംഗള എക്സ്പ്രസ് പുറകെ പെട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം 10 മിനിറ്റിന് മുകളിൽ ലേറ്റ് ആണെന്ന് തോന്നുന്നു.
ആ ദൂരെ കാണുന്നതാണ് കല്ലായി സ്റ്റേഷൻ. അവിടെ നിന്ന് മംഗള പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കല്ലായിയിൽ നമ്മൾ നിർത്തുകയാണ്. പച്ച കിട്ടിയിട്ടില്ല ഇതുവരെ. നിർത്തിയില്ല, വിട്ടുപോവുകയാണ്. പറപ്പിച്ച് വിടു പാപ്പാ. നമ്മൾ ജസ്റ്റ് ഫറോക്കിൽ നിന്ന് വിട്ടു. ഈ ഗുഡ്സ് ട്രെയിൻ നമ്മുടെ തൊട്ട് മുന്നിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു നമ്മൾ കല്ലായിൽ സ്ലോ ആക്കേണ്ടി വന്നതും കോഴിക്കോട് നിന്ന് പുറപ്പെടാൻ വൈകിയതും. ഗുഡ്സ് ട്രെയിനിനെ ഫറോക്കിൽ കൊണ്ടുവന്ന് പിടിച്ചു. നമ്മളിപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാണ്. ആരോ കാര്യമായിട്ട് ഇതിന് ടോയ്ലറ്റിൽ നിന്ന് പുക വലിക്കുന്നുണ്ട്. ട്വിൻ ഇലക്ട്രിക് എഞ്ചിനുകളാണ്. വാഗ് 7 പോലുണ്ട്. ട്വിൻ വാഗ് 7s ആണ് ഗുഡ്സിൻ്റെ ലോക്കോ.
കുറച്ച് നേരമായിട്ട് എല്ലാ കോച്ചിൻ്റെയും എല്ലാ വാതിലും ഓക്യുപ്പൈഡ് ആയതുകൊണ്ട് കുറച്ചൊരു ഉള്ളിലിരിക്കേണ്ടിയിരുന്നു. പരപ്പനങ്ങാടി നിന്ന് പുറപ്പെട്ടു. നമുക്കൊരു 3 സ്റ്റേഷൻ നമ്മൾ അടുപ്പിച്ച് നിർത്തും. പരപ്പനങ്ങാടി, താനൂര്, തിരൂര്. പരപ്പനങ്ങാടി കഴിഞ്ഞു, ഇനി താനൂരും തിരൂരും ബാക്കിയുണ്ട്. പോയത് കോയമ്പത്തൂർ കണ്ണൂർ മെമ്മു ആയിരുന്നു. താനൂരിലേക്ക് സ്വാഗതം. ഒരു മിനിറ്റ് തികച്ച് നിർത്തിയെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ തിരൂർ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് നമ്മുടെ കോച്ച്. വണ്ടി പുറപ്പെടാറായെന്ന് തോന്നുന്നു. അവർക്ക് പറയാൻ Mangaluru Puraitchi Thalaivar Dr. Ramachandran Central Station main Superfast മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ For the kind attention of passengers, train number 12602 Mangaluru Puraitchi Thalaivar Dr. Ramachandran Central Railway Station main Superfast Express is on Shannur Junction, platform number 5. അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, നമ്മൾ ഷൊർണൂർ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ 5 നിൽക്കുകയാണ്. ഇരുട്ടായതുകൊണ്ട് പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാൻ പുറത്തു വന്നില്ല. അപ്പോൾ ഷൊർണൂർ നിൽക്കുകയാണ് നമ്മൾ. ഷൊർണൂർ ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. അത്യാവശ്യം ലേറ്റാണ്. വണ്ടി ഇപ്പോൾ 10 മിനിറ്റ് അവിടെ നിൽക്കുന്നു. RAC ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. ഇപ്പോഴും ഇരുന്ന് തന്നെയാണ് യാത്ര. RAC ഇപ്പോൾ ഉടനെ ക്ലിയർ ആവും എന്ന് പ്രതീക്ഷിക്കുന്നു. ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ക്യാൻസലായി പണി കിട്ടിയ ആൾക്കാരാണ്. 40 പേരുടെ ഗ്രൂപ്പാണ്. വണ്ടി ക്യാൻസലാണെന്ന് പറഞ്ഞാൽ ഇന്നലെ മെസ്സേജ് അയച്ചു. പാങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറയാം, വണ്ടിക്ക് വിട്ടാൽ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ കഷ്ടം തന്നെയാണ് എൻ്റെ പൊന്നു റെയിൽവേസ്. അങ്ങനെ ഷൊർണൂരിന് യാത്ര പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തിച്ചേർന്നിരിക്കുന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. വരുമെന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞൊരു പ്രാവശ്യം എന്നെ പറ്റിച്ചായിരുന്നു, ഈ പ്രാവശ്യം പറ്റിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. സീറ്റ് നമ്പർ 63. അതെ, ഓക്കെ. amount of ഈ പ്രാവശ്യം പറ്റിച്ചില്ല. ഭക്ഷണം വന്നു. ഞാൻ വന്നിരിക്കുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. പാലക്കാട് സ്റ്റേഷനിലെ JS കാറ്ററേഴ്സ് ആണ്. ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കിയേക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്വാദം എങ്ങനെയുണ്ടെന്നുള്ളത് കഴിച്ചിട്ട് പറയാം. മസാല ലെയർ ചെയ്തിരിക്കുകയാണ്. മസാല അടിയിലേക്കുണ്ട്. ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം ഇതാണ് സാധനം. കൊള്ളാം, നല്ല സ്വാദുണ്ട്. ഇതിൻ്റെ കൂടെ സലാഡും അച്ചാറും തന്നിട്ടുണ്ട്. അച്ചാറുണ്ട്, സലാഡുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പോത്തന്നൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ട്രെയിൻ കോയമ്പത്തൂർ പോകത്തില്ല, പകരം പോത്തന്നൂരാണ് ഈ സ്റ്റോപ്പ്. കിടക്കുന്ന എല്ലാം മിക്കവാറും എല്ലാം പഴയ കോച്ചുകളാണ്. യാത്ര ഇതുവരെ എന്തായാലും തേഞ്ഞിരിക്കുകയാണ്. ബർത്ത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എപ്പോഴും RAC ആണ്.
കൺഫേം ആവാൻ സാധ്യത തീരെ ഇല്ലെന്നാണ് TTEയുടെ വാദം. നമ്മളിപ്പോൾ പോത്തന്നൂർ എത്തിയിരിക്കുകയാണ്. ഇനിയും കുറച്ചുണ്ട്, ഇനിയൊരു 8 മണിക്കൂറിന് മേലെ യാത്ര ബാക്കിയുണ്ട്. നമ്മുടെ വണ്ടി പോത്തന്നൂർ എത്തി നിൽക്കുന്നു. ഈ ട്രെയിൻ കോയമ്പത്തൂർ പോകുന്നതിന് പകരം പോത്തന്നൂർ നേരെ ബൈപ്പാസ് ലൈൻ വഴി നേരെ ഇരിക്കൂർ പോയി കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മൾ മദ്രാസ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബേസിൻ ബ്രിഡ്ജ് ജംഗ്ഷൻ എത്തി. ബേസിൻ ബ്രിഡ്ജ് ജംഗ്ഷൻ ആണ് ചെന്നൈ സെൻട്രലിന് തൊട്ട് മുമ്പുള്ള ജംഗ്ഷൻ. ഇവിടെയാണ് ചെന്നൈയിലുള്ള മിക്കവാറും കോച്ചുകളുടെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നത്. സീറ്റ് കൺഫേം ആയില്ലായിരുന്നെങ്കിലും ബർത്ത് കിട്ടി, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റി. ജസ്റ്റ് നന്നായിട്ട് ഉറങ്ങി. കണ്ട് ഇവിടെ 2 കിലോമീറ്റർ എന്നുള്ള മാർക്ക് കാണാം. നമ്മൾ ഇന്നലെ 840 യാത്ര ചെയ്തത്. Chennai Hyderabad Express. നമ്മളങ്ങനെ ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വലത്തോട്ട് പോകുന്ന റെയിൽവേ ട്രാക്ക് എല്ലാം ചെന്നൈ മൂർ മാർക്കറ്റ് കോംപ്ലക്സിലേക്ക് പോകുന്നുണ്ട്. മൂർ മാർക്കറ്റ് കോംപ്ലക്സ് ആണ് ചെന്നൈ സെൻട്രലിൻ്റെ സബർബൻ സ്റ്റേഷൻ. വലത്തോട്ട് പോകുന്ന ട്രാക്കുകൾ അങ്ങോട്ട് പോകും, ഇടത്തോട്ട് പോകുന്ന ട്രാക്കുകളൊക്കെ ചെന്നൈ സെൻട്രൽ ലോങ് ഡിസ്റ്റൻസ് ടെർമിനസിലേക്ക് പോകുന്നതാണ്.
Puraitchi Thalaivar Dr. Ramachandran Central Railway Station like എല്ലാവർക്കും സ്വാഗതം. ചെന്നൈ സെൻട്രൽ പ്ലാറ്റ്ഫോം നമ്പർ 3 നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ബാഗൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ. ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ബാക്കി കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചെന്നൈ സെൻട്രൽ എത്തിയിരിക്കുകയാണ്. വണ്ടി ഏകദേശം 8 മിനിറ്റ് ലേറ്റാണ്. 5:43 എത്തി. 5:35 സമയം. അപ്പം അങ്ങനെ ചെന്നൈ സെൻട്രൽ എത്തിച്ചേർന്നു. ലാലാഗുഡ് ഇവിടെ 30273 ആയിരുന്നു നമ്മുടെ സാരഥി. എന്ന് പറയുന്നത് അവിടെ ഗരീബ് രഥിൻ്റെ ജനറേറ്റർ കാറാണത്. അപ്പോൾ 30273 മച്ചാനോട് ബൈ പറഞ്ഞിട്ട് നമുക്ക് ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഭയങ്കര ശബ്ദം ഇവിടെ. പല വണ്ടികളും ജനറേറ്റർ കാർ ഓണാണെന്ന് തോന്നുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ നമ്മൾ ചെന്നൈ സെൻട്രൽ ഒന്ന് ഇറങ്ങി. രാവിലെ ഔട്ട് എടുക്കാൻ പറ്റിയില്ല. രാവിലെ നല്ല ക്ഷീണത്തിലായിരുന്നു, നല്ല ഉറക്ക ക്ഷീണത്തിലായിരുന്നു. അത് കഴിഞ്ഞ് നേരെ റൂമിൽ പോയി കിടന്ന് ഉറങ്ങുകയല്ലാണ്ട് വേറൊന്നും നടന്നില്ല. പിന്നെ പണിക്ക് പോകേണ്ടതുണ്ടായിരുന്നുകൊണ്ട് നല്ല ധൃതിയിലായിരുന്നു. അപ്പോൾ നമ്മൾ മദ്രാസ് മെയിലിനാണ് വന്നിറങ്ങിയത്. നല്ല യാത്രയായിരുന്നു. നിങ്ങൾക്ക് യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഒന്ന് വളരെയായിട്ട് ചെറുതായിട്ട്. അപ്പോൾ ശരി, എല്ലാവരും അടുത്ത വീഡിയോ കാണാം. ബൈ. താങ്ക് യു.